ഇനിയും കുറച്ചു പണി ബ്രൂഡ് ചേംബറിൽ ബാക്കിയുണ്ട്. 6ാമത്തെ അടയിൽ ആണീച്ചകളുടെ സമാധിയാണ് ഉള്ളത് എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അതുപോലെ ഈ അട അല്പം കൂടെ വളരാനുള്ളതാണ്. അതുകൊണ്ട് ആണീച്ചകളുടെ സമാധി ചെത്തിക്കളഞ്ഞതിന് ശേഷം തിരിച്ച് ബ്രൂഡ് ചേംബറിൽ ഇട്ട് കൊടുക്കുകയാണ്. 6ാമതായി ഒരു കാലി ഫ്രെയിം കൂടെ ഇട്ടുകൊടുക്കുകയാണ്. പുതിയ അടകൾ പണിയുന്നതിന് വേണ്ടി തേനീച്ചകൾക്ക് പഞ്ചസാര ലായനി കട്ടി കുറച്ച് കൊടുക്കുക. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാൻ സമയമായി. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വ്യൂവേഴ്സ് തരുന്ന സപ്പോർട്ടാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യുവാനുള്ള പ്രചോദനം തരുന്നത്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.